കൂർക്കം വലി നിസ്സാരക്കാരനല്ല. കൂർക്കം വലി പലരെയും അസ്വസ്ഥമാക്കുന്ന ഒരു സംഗതിയാണ്. പ്രായമായവരെയും കുട്ടികളെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് കൂർക്കം വലി. പലരുടെയും ദാമ്പത്യം തകർന്നു പോകുന്നതിനുള്ള കാരണങ്ങളിൽ ഒന്ന് തന്നെ ഈ കൂർക്കം വലിയാണ്. അടുത്തു കിടക്കുന്നവരാണ് ഇതിൻ്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത്. എങ്കിലും അവനവന് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണ് കൂർക്കം വലി. ശ്വാസോച്ഛ്വാസം ചെയ്യുമ്പോൾ വായു കടന്നു പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ് കൂർക്കം വലി. ഈ തടസ്സം പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ജലദോഷവും മൂക്കടപ്പും ഉള്ളപ്പോൾ മിക്ക ആളുകൾക്കും കൂർക്കം വലിക്കാറുണ്ട്. വായുവിന് നേരെ ശ്വാസകോശത്തിലേക്ക് കടന്നെത്താൻ കഴിയാത്ത വിധം തടസ്സങ്ങൾ ഉണ്ടാകുന്നതാണ് ഇതിന് കാരണം. കുട്ടികളിൽ ഇത് കൂടുതലായി കാണാറുണ്ട്. ശ്വാസഗതിയിൽ കുറുനാക്ക് തടസ്സമായി വരുന്നത്. വളരെ ചുരുക്കം ചിലരിൽ കുറുനാക്കിന് അല്പം നീളം കൂടുതലായതിനാൽ അത് ശ്വാസവായുവിൻ്റെ പ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്നു. ഇത് കൂർക്കം വലിക്ക് കാരണമാകുന്നു. തൊണ്ടയിലെ പേശികൾ അയഞ്ഞ് ദുർബലമാകുന്നത്. കൂർക്കം വലിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെ. ഉറങ്ങുമ്പോൾ കഴുത്തിലെ പേശികളും നാവുമായി ബന്ധപ്പെട്ട പേശികളുമൊക്കെ തെല്ലൊന്ന് കുഴഞ്ഞ് ബലം കുറഞ്ഞിരിക്കും. ഉണർന്നിരിക്കുമ്പോൾ ദൃഢമായി നിൽക്കുന്ന നാവ് ഉറക്കത്തിൽ ദൃഢത കുഴഞ്ഞ് താഴേക്ക് തൂങ്ങി നിൽക്കും. തൊണ്ടയിലൂടെ കടന്നു പോകുന്ന ശ്വാസനാളി അയഞ്ഞ് തളർന്നിരിക്കുന്നതിനാൽ അതിലൂടെ വായുവിന് ശരിക്ക് കടന്നു പോകാൻ കഴിയാതെ വരും. ഇങ്ങനെ തടസ്സപ്പെട്ട് വായു കടന്നു പോകുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ് കൂർക്കം വലിയായി അനുഭവപ്പെടുന്നത്. മൂക്കിൻ്റെ പാലത്തിനുണ്ടാകുന്ന തകരാറുകൾ. ജനിക്കുമ്പോൾ തന്നെ മൂക്കിൻ്റെ പാലം വളഞ്ഞിരിക്കുന്നത് പോലുള്ള പ്രശ്നങ്ങൾ കൂർക്കം വലിക്ക് കാരണമാകാറുണ്ട്. ടോൺസിലൈറ്റിസ്. കഴുത്തിൻ്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന ലിംഫ് കലകളാണ് ടോൺസിലുകൾ. ഇവയ്ക്ക് അണുബാധയുണ്ടാകുമ്പോൾ വിങ്ങുമ്പോൾ തൊണ്ടയിൽ ശ്വാസനാളം ഇടുങ്ങുകയും കൂർക്കം വലി ഉണ്ടാവുകയും ചെയ്യുന്നു. പലപ്പോഴും നേരിട്ട് ചികിത്സയിലേക്ക് കടക്കാതെ ജീവിത ക്രമീകരണങ്ങളിൽ കൊണ്ടുതന്നെ കൂർക്കം വലി വലിയൊരളവോളം പരിഹരിക്കാൻ കഴിയും. അങ്ങനെയുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ചരിഞ്ഞു കിടക്കുക. മലർന്നു കിടക്കുമ്പോൾ കഴുത്തിലെ പേശികൾ അയഞ്ഞ് തളർന്ന് ശ്വാസനാളം ചുരുങ്ങി കൂർക്കം വലി ഉണ്ടാകാം. ചരിഞ്ഞു കിടക്കുമ്പോൾ ഈ പ്രശ്നം വലിയൊരളവോളം പരിഹരിക്കാനാവും. തടി കുറയ്ക്കുക. കൂർക്കം വലിയുടെയും മറ്റ് ഉറക്ക പ്രശ്നങ്ങളുടെയും ആരോഗ്യ പ്രശ്നങ്ങളുടെയും മുഖ്യ കാരണങ്ങളിലൊന്ന് പൊണ്ണത്തടിയാണ്. തടി കുറയ്ക്കുന്നത് വലിയൊരളവ് വരെ ഈ പ്രശ്നത്തിനുള്ള ഒരു പരിഹാരമാണ്. തലയണ വേണ്ട. മലർന്നു കിടക്കുമ്പോൾ തലയണ ഒഴിവാക്കുക. ചരിഞ്ഞു കിടന്നുറങ്ങുമ്പോൾ കനം കുറഞ്ഞ തലയണ ഉപയോഗിക്കാം. അത്താഴം നേരത്തെ കഴിക്കുക. ഉറങ്ങാൻ കിടക്കുന്നതിന് 2 മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം കഴിച്ചിരിക്കണം. നിറഞ്ഞ വയറോടെ ഉറങ്ങാൻ പോകുന്നത് കൂർക്കം വലി കൂട്ടും. ജലദോഷം അകറ്റുക. മൂക്കടപ്പും ജലദോഷവും വിട്ടുമാറാതെ കൊണ്ടു നടക്കുന്നവർക്ക് കൂർക്കം വലിയും വിട്ടുമാറില്ലെന്ന് വരാം. അതുകൊണ്ട് വിട്ടുമാറാത്ത ജലദോഷമാണെങ്കിൽ അതിന് കൃത്യമായ ചികിത്സ തേടുകയോ ആവി പിടിക്കുക മുതലായ കാര്യങ്ങൾ ചെയ്യുകയോ വേണം. പതിവായി വ്യായാമം ചെയ്യുക. ഏതാണ്ട് എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാര മാർഗങ്ങളിലൊന്നാണ് പതിവ് വ്യായാമം. കഴുത്തിലെ പേശികൾക്ക് ആയാസം കിട്ടും വിധം ഉള്ള വ്യായാമങ്ങൾ പതിവായി ചെയ്യാൻ സമയം കണ്ടെത്തുക. കൂർക്കം വലി ഒരു ഗുരുതര പ്രശ്നമായി തീരുകയാണെങ്കിൽ ചികിത്സകൾ വേണ്ടിവരും. മൂക്കിൻ്റെയോ മുഖ ആകൃതിയുടെയോ പ്രശ്നങ്ങൾ, ടോൺസിലൈറ്റിസ് തുടങ്ങിയവയ്ക്കുള്ള ചികിത്സ എന്നിവ വേണ്ടിവരും. CPAP. ഉറക്കത്തിൽ ശ്വസിക്കാൻ വിഷമമുള്ളവർക്ക് കൃത്രിമമായി ശ്വാസം നൽകാനുള്ള സംവിധാനമാണ് CPAP. കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ എന്നതിൻ്റെ ചുരുക്കമാണ് CPAP. വെന്റിലേറ്ററിൻ്റെ പ്രവർത്തനത്തോട് സാദൃശ്യമുണ്ട് ഇതിന്. ഉയർന്ന മർദ്ദത്തിൽ വായു മൂക്കിലൂടെ അടിച്ചു കയറ്റി വിടുന്ന ഉപകരണമാണിത്. വളരെ ലളിതമായി പ്രവർത്തിക്കുന്ന ഈ ഉപകരണം കേരളത്തിൽ ഇപ്പോൾ വളരെയധികം പേർ ഉപയോഗിക്കുന്നുണ്ട്. കൂർക്കം വലിയുടെ അനന്തരഫലമായി പല രോഗങ്ങളും നമ്മളെ തേടിയെത്താൻ സാധ്യതയുള്ളതായി പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നു. തുടർച്ചയായുള്ള മൂത്രവിസർജനം മുതൽ പ്രമേഹം, ഹൃദയാഘാതം വരെയുള്ള രോഗാവസ്ഥയിലേക്ക് ഈ കൂർക്കം വലി നമ്മെ കൊണ്ട് ചെന്നെത്തിക്കാം. അതുകൊണ്ട് കൂർക്കം വലി ഉണ്ടെങ്കിൽ ഒട്ടും താമസിയാതെ ജീവിത ക്രമീകരണങ്ങളിൽ മാറ്റം വരുത്തുകയോ ചികിത്സ തേടുകയോ ചെയ്യേണ്ടതാണ്. i2i News, an eye for truth. i2i News സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.